നമുക്കിനി നെക്സ്റ്റ് വേറൊരു എക്സാമ്പിൾ നോക്കാം. ഇങ്ങനെ ഒരു ഗ്രാമർ തന്നിട്ടുണ്ട്, അതിൻ്റെ ഫസ്റ്റും ഫോളോയും കണ്ടുപിടിക്കണം. ഫസ്റ്റും ഫോളോയും കണ്ടുപിടിക്കുമ്പോൾ ആദ്യം നമ്മൾ എന്ത് ചെയ്യണം? ആദ്യം നമുക്ക് ഇൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ടി ആണ്, ഇതൊരു നോൺ ടെർമിനലാണ്. അപ്പോൾ ടീൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് എഫ് ആണ്, എഫും ഒരു നോൺ ടെർമിനലാണ്. എഫിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഓപ്പൺ പരാന്തീസിസും ഐ ഡി ആണ്. അപ്പോൾ നമ്മൾ ഓപ്പൺ പരാന്തീസിസും ഐ ഡിയും കണ്ടുപിടിച്ചു. ഏതാണ് ഈസി ആയിട്ട് ആദ്യം കണ്ടുപിടിക്കാൻ പറ്റുന്നത് അത് കണ്ടുപിടിക്കാം. ഓപ്പൺ പരാന്തീസിസും ഐ ഡിയും ഐ ഡി എഴുതി. അതിനുശേഷം ഇ ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് പ്ലസ്സും എപ്സിലോണും ആണ്. അപ്പോൾ പ്ലസ്സും എപ്സിലോണും എഴുതി. ടീൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? എഫ് ആണ്. എഫിൻ്റെ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഓപ്പൺ പരാന്തീസിസും ഐ ഡി ആണ്. അപ്പോൾ ഓപ്പൺ പരാന്തീസിസും ഐ ഡി എഴുതി. ടി ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് സ്റ്റാറും എപ്സിലോണും ആണ്. സ്റ്റാറും എപ്സിലോണും എഴുതി. പിന്നെ നമുക്ക് വേണ്ടത് ഏതാണ്? ഇനി ഇൻ്റെ ആണ്. ഇൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ടി ആണ്. ടീൻ്റെ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഐ ഡിയും ഓപ്പൺ പരാന്തീസിസും. ഓക്കെ, ഇങ്ങനെയാണ് ഫസ്റ്റ് കണ്ടുപിടിക്കേണ്ടത്. നമ്മൾ എങ്ങനെയാണ് ഫസ്റ്റ് കണ്ടുപിടിച്ചത്? നമുക്ക് ആദ്യം ഇങ്ങനെ ഒരു ഗ്രാമർ തന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇയുടെ ഫസ്റ്റ് ഏതാ നോക്കാം. ഇയുടെ ഫസ്റ്റ് എന്ന് പറയുന്നത് ടി ആണ്. ടി എന്ന് പറയുന്നത് നോൺ ടെർമിനലാണ്. അപ്പോൾ ടീൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് എഫ് ആണ്, എഫും നോൺ ടെർമിനലാണ്. എഫിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏതാണ്? ഓപ്പൺ പരാന്തീസിസും ഐ ഡി ആണ്. അപ്പോൾ ഓപ്പൺ പരാന്തീസിസും ഐ ഡി എഴുതി. പിന്നെ ഇ ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് പ്ലസും എപ്സിലോണും ആണ്. പ്ലസും എപ്സിലോണും എഴുതി. ടീൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് എഫ് ആണ്. എഫ് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, ഓപ്പൺ പരാന്തീസിസും ഐ ഡി ആണ്. ഓപ്പൺ പരാന്തീസിസും ഐ ഡി എഴുതി. ടി ഡാഷിൻ്റെ എന്ന് പറയുന്ന ഫസ്റ്റ് സ്റ്റാറും എപ്സിലോണും ആണ്. സ്റ്റാറും എപ്സിലോണും എഴുതി. പിന്നെ വരുന്നത് ഏതാണ്? ഇൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ടി ആണ്. ടീൻ്റെ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്, ഐ ഡി ഓപ്പൺ പരാന്തീസിസ് എഴുതി. ഇനി എങ്ങനെയാണ് ഫോളോ കണ്ടുപിടിക്കാൻ നോക്കാം. ഫോളോ കണ്ടുപിടിക്കുമ്പോൾ ആദ്യം സ്റ്റാർട്ടിങ് സിമ്പലിന് എപ്പോഴും ഡോളർ വേണം, അതുപോലെ തന്നെ എപ്സിലോൺ പാടില്ല. ആദ്യം നമ്മൾ എടുത്തു. എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് സിമ്പിളാണ്. അപ്പോൾ നമ്മൾ ഡോളർ എഴുതി. അതിനുശേഷം നമുക്ക് എന്താണ് നോക്കാം? റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉണ്ടോ നോക്കി. റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉണ്ടോ? ഇവിടെ ഉണ്ട് അല്ലേ അപ്പോൾ ഇതിനെ ഫോളോ ചെയ്യുന്നത് ഏതാണ്? ക്ലോസ് പരാന്തീസിസ് ആണ്. ഈ പരാന്തീസിസ് അല്ലേ ഇതിനെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇത് എഴുതി. ഓക്കെ, എങ്ങനെയാണ് ഫോളോ ആണ് കണ്ടുപിടിക്കുന്നത്? എപ്പോഴും നമ്മൾ ഫോളോ കണ്ടുപിടിക്കുന്നതിന് മുമ്പേ ഫസ്റ്റ് കണ്ടുപിടിക്കണം. ഫസ്റ്റിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഫോളോ എഴുതുന്നത്. അടുത്തത് നമുക്ക് ഫോളോ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഫോളോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? സ്റ്റാർട്ടിങ് സിമ്പിൾ എപ്പോഴും ഡോളറാണ് എഴുതേണ്ടത്. അതുപോലെ തന്നെ ഫോളോ കണ്ടുപിടിക്കുന്നതിന് മുമ്പ് ഫസ്റ്റിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഫോളോ എഴുതുന്നത്. അപ്പോൾ ഫസ്റ്റ് എപ്പോഴും കണ്ടുപിടിച്ചിരിക്കണം. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് സിമ്പിളിന് എപ്പോഴും ഡോളർ കൊടുത്തിരിക്കണം. നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ്. അപ്പോൾ നമുക്ക് ആദ്യം ഇൻ്റെ ഫോളോ ആണ് കണ്ടുപിടിക്കേണ്ടത്. ഫോളോ ഓഫ് അപ്പോൾ റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉണ്ട്. അതുപോലെ തന്നെ സ്റ്റാർട്ടിങ് സിമ്പിൾ ആയതുകൊണ്ട് നമ്മൾ ഡോളർ എന്ന് കൊടുത്തു. അപ്പോൾ ആദ്യം ഫോളോ ഓഫ് ആണ് കണ്ടുപിടിക്കേണ്ടത്. സ്റ്റാർട്ടിങ് സിമ്പിൾ ആയതുകൊണ്ട് സെറ്റിൻ്റെ ഉള്ളിൽ നമ്മൾ ഡോളർ എന്ന് കൊടുത്തു. റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ട്. അപ്പോൾ ഈനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ക്ലോസിങ് പരാന്തീസിസ് ആണ്. ക്ലോസിങ് പരാന്തീസിസ് എഴുതി. ഓക്കെ, ആദ്യം നമ്മൾ ഫോളോ ഓഫ് ആണ് കണ്ടുപിടിക്കേണ്ടത്. എന്ന് പറയുന്നത് സ്റ്റാർട്ടിങ് സിമ്പിൾ ആയതുകൊണ്ട് ഡോളർ എന്ന് എഴുതി. റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉണ്ടോ എന്ന് നോക്കി. റൈറ്റ് ഹാൻഡ് സൈഡിൽ ഉണ്ട്. ഈനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ക്ലോസിങ് പരാന്തീസിസ് ആണ്. ക്ലോസിങ് പരാന്തീസിസ് എഴുതി. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ഡാഷ് ആണ്. ഫോളോ ഓഫ് ഡാഷ് ആണ്. ഡാഷ് റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. ഡാഷ് റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ട്. ഡാഷിനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ആരും ഫോളോ ചെയ്യുന്നില്ല. നേരെ നമ്മൾ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് പോയി എഴുതി. അപ്പോൾ ഇൻ്റെ ഓൾറെഡി നമ്മൾ ഫോളോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഫോളോ എന്താണ്? ഡോളറും ക്ലോസിങ് പരാന്തീസിസ് ആണ്. ഡോളറും ക്ലോസിങ് പരാന്തീസിസും എഴുതി. പിന്നെ എവിടെയെങ്കിലും ഡാഷ് ഉണ്ടോ? ഇവിടെ ഡാഷ് ഉണ്ട്. ഡാഷിനെ പിന്നെ ഫോളോ ചെയ്യുന്നത് ഏതാണ്? ഡാഷ് തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ഓൾറെഡി ഡാഷ് കണ്ടുപിടിച്ചു. അപ്പോൾ ഇനി അത് എഴുതണ്ട. പിന്നെ എവിടെയും ഡാഷ് ഇല്ല. അപ്പോൾ നമ്മളിപ്പോൾ എങ്ങനെയാണ് ഡാഷിൻ്റെ ഫോളോ ഓഫ് ഡാഷ് കണ്ടുപിടിച്ചത്? റൈറ്റ് ഹാൻഡ് സൈഡിൽ ഡാഷ് ഉണ്ടോ നോക്കി. ഉണ്ട്. ഡാഷ് റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ട്, പക്ഷെ ആരും ഫോളോ ചെയ്യുന്നില്ല. നേരെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് പോയി. അതിൽ എന്ന് പറയുന്നത് എന്താണ്? ഇതിൻ്റെ ഓൾറെഡി നമ്മൾ ഫോളോ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഡോളറും ക്ലോസിങ് പരാന്തീസിസും ആണ്. അത് എടുത്ത് എഴുതി. പിന്നെ വരുന്നത് ഇവിടെയാണ് ഡാഷ് എന്ന് പറയുന്നത് ഡാഷിനെ വേറെ ആരും ഫോളോ ചെയ്യുന്നില്ല. പിന്നെ വരുന്നത് ലെഫ്റ്റ് ഹാൻഡ് സൈഡിലേക്ക് വരികയാണ്. ഡാഷ് തന്നെയാണ്. അപ്പോൾ ഓൾറെഡി നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഇനി അടുത്തത് ഫോളോ ഓഫ് ആണ്. ഫോളോ ഓഫ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. ഉണ്ട്. റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ട്. ടീനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ഡാഷ് ആണ്. അപ്പോൾ ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. ടീനെ ഫോളോ ചെയ്യുന്നത് ഡാഷ് ആണ്. ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് എന്താണ്? പ്ലസും എപ്സിലോൺ ആണ്. അപ്പോൾ ഈ പ്ലസ്സിനെ നമ്മളിവിടെ എഴുതി. എപ്സിലോൺ ഒരിക്കലും ഇതിൽ എഴുതാൻ പാടില്ല. ഈ എപ്സിലോണിനെ കൊണ്ടുപോയി നമ്മൾ എന്ത് ചെയ്തു? ടീയിൽ കൊടുത്തു. അപ്പോൾ ഈ ടി പോയി, വാനിഷായി പോയി. അതിനുശേഷം ആണുള്ളത്. ഡാഷ് ആണുള്ളത്. അപ്പോൾ ഡാഷിനെ എന്ത് ചെയ്തു? ഡാഷിനെ ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഡാഷിനെ ആരും ഫോളോ ചെയ്യുന്നില്ല. നേരെ നമ്മൾ ഇൻ്റെ സിമ്പിൾ എന്താണ് നോക്കി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഓൾറെഡി ഫോളോ എഴുതിയിട്ടുണ്ട്. ഏതാണ് എഴുതിയിരിക്കുന്നത്? ഡോളറും അതുപോലെ തന്നെ ക്ലോസിങ് പരാന്തീസിസും ആണ്. ഡോളറും ക്ലോസിങ് പരാന്തീസിസ് എഴുതി.
എങ്ങനെയാണ് നമ്മൾ എഴുതിയത്? ഫോളോ ഓഫ് ടി ആണ് കണ്ടുപിടിക്കുന്നത്. ഫോളോ ഓഫ് ടി ആണ് കണ്ടുപിടിക്കുന്നത്. ടി ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. ടി ഇത് അവിടെ ഉണ്ട്. ടീനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ഇ ഡാഷ് ആണ്. ഇ ഡാഷ് ഫോളോ ചെയ്യുന്ന ഒരാളുണ്ട്, ഇ ഡാഷ് ഉണ്ട്. അപ്പോൾ ഇ ഡാഷിൻ്റെ ഫസ്റ്റ് എന്താണെന്ന് നോക്കുക. ഇ ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്, പ്ലസ്സും എപ്സലോണും ആണ്. അപ്പോൾ പ്ലസ് എഴുതി, നമ്മൾ എപ്സലോൺ എഴുതാൻ പാടില്ല. അപ്പോൾ എപ്സലോൺ കൊണ്ടുപോയി ടിയിൽ കൊണ്ടുപോയി കൊടുത്തു. ടി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ ടി പോയി. അതിനുശേഷം അപ്പോൾ ഇ ഡാഷ് ആണ് വരുന്നത്. ഇ ഡാഷിന് ആരെങ്കിലും ഫോളോ ചെയ്യുന്നുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ നേരെ ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള ഈനെടുത്തു. ഈനെ ഫോളോ ചെയ്യുന്നത് ഈൻ്റെ ഫോളോ ആരൊക്കെയാണ്? ഡോളറും ക്ലോസിംഗ് പാരാന്തസിസും ആണ്. അപ്പോൾ നമ്മൾ ഡോളറും ക്ലോസിംഗ് പാരാന്തസിസും എഴുതി. ഇനി അടുത്തത് നമ്മൾ ഫോളോ ഓഫ് ടി ഡാഷ് ആണ്. ടി ഡാഷ് ലെഫ്റ്റ് ഹാൻഡ് സൈഡ്. അതുപോലെ തന്നെ ടി ഇനി വേറെ എവിടെയെങ്കിലും ഉണ്ടോ നോക്കുക. ടി വേറെ എവിടെയുള്ളത്? ടി ഇവിടെ ഉണ്ട് കേട്ടോ. ആ ടി എന്ന് പറയുന്നത് എന്താണ്? ടീനെ ഫോളോ ചെയ്യുന്നത് ഇ ഡാഷ് ആണ്. ഇ ഡാഷിൻ്റെ നമ്മൾ ഓൾറെഡി ഇ ഡാഷിൻ്റെ തന്നെയാണ് നമ്മൾ ഫസ്റ്റ് എഴുതിയിട്ടുള്ളത് അല്ലേ. ഇ ഡാഷിൻ്റെ ഓൾറെഡി നമ്മൾ എഴുതിയിട്ടുണ്ട്. ഇ ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് പ്ലസ് എപ്സിലോണാണ് നമ്മൾ എഴുതിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ ഇപ്പോൾ നേരത്തെ ചെയ്തത് തന്നെയാണ്. അപ്പോൾ നമ്മളത് ചെയ്യുന്നില്ല. ഇനി അടുത്തത് ഫോളോ ഓഫ് ടി ഡാഷ് ആണ് വരുന്നത്. ഫോളോ ഓഫ് ടി ഡാഷ് ആണ് വരുന്നതെങ്കിൽ ടി ഡാഷ് റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കിയുണ്ട്. ടി ഡാഷ് ഉണ്ട്, ഇവിടെ ഉണ്ട്. ടി ഡാഷിനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ആരുമില്ല ടി ഡാഷിനെ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ നേരെ ടി ലെഫ്റ്റ് ഹാൻഡ് സൈഡിലുള്ള ടിക്ക് പോയി. ടീൻ്റെ ഫോളോ നമ്മൾ ഓൾറെഡി കണ്ടുപിടിച്ചിട്ടുണ്ട്. ടീൻ്റെ ഫോളോ ഏതാണ്? പ്ലസ്സും ഡോളറും ക്ലോസിംഗ് പാരാന്തസിസ് ആണ്. പ്ലസ്സും ഡോളറും ക്ലോസിംഗ് പാരാന്തസിസ് എഴുതി. പിന്നെ ഇവിടെ ടി ഉണ്ടോ? ടി ഡാഷ് ഉണ്ടോ? ഉണ്ട്. ഇവിടെ ടി ഡാഷ് ഉണ്ട്. ടി ഡാഷിനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ടി ഡാഷിന് തന്നെയാണ്. അപ്പോൾ ടി ഡാഷ് തന്നെയാണ് നമ്മളിപ്പോൾ കണ്ടുപിടിച്ചത്. അപ്പോൾ അതിന് വാല്യൂ ഇല്ല. പിന്നെ അതിന് ശേഷം നമ്മൾ ഫോളോ ഓഫ് എഫ് കണ്ടുപിടിച്ചു. ഫോളോ ഓഫ് എഫ് കണ്ടുപിടിക്കണം. അപ്പോൾ ഫോളോ ഓഫ് എഫ് കണ്ടുപിടിക്കണമെങ്കിൽ എഫ് റൈറ്റ് ഹാൻഡ് സൈഡിലുണ്ടോ നോക്കി. എഫ് ഉണ്ട്. എഫിനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ടി ഡാഷ് ആണ്. ടി ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് നമ്മൾ കണ്ടുപിടിച്ചിട്ടുണ്ട്. ഏതൊക്കെയാണ്? ഐ ഡിയും. ടി ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സ്റ്റാറും എപ്സലോണും ആണ്. അപ്പോൾ സ്റ്റാർ നമ്മൾ എഴുതി. എപ്സലോൺ നമ്മൾ എന്ത് ചെയ്തു? ഈ ടി ഡാഷിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. ടി ഡാഷിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തു. അപ്പോൾ ടി ഡാഷ് പോയി, വേറെ ഒന്നുമില്ല. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? ആ ഒരു ഇതിന് വാല്യൂ ടീൻ്റെ തന്നെയാണ് നമ്മൾ എഴുതിയത്. അപ്പോൾ ഈ ടി ഡാഷിൽ കൊണ്ടുപോയി സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോഴും അത് നേരെ പോയത് ടി ഡാഷിലേക്ക് തന്നെയാണ്. അതിനും വാല്യൂ ഇല്ല. പിന്നെ നമ്മൾ ടി ഡാഷ് വേറെ എവിടെയെങ്കിലും ഉണ്ടോ? ഇല്ല. അപ്പോൾ ഓക്കെ. ദെൻ നമ്മൾ എന്ത് ചെയ്തു? ഇനി അടുത്തത് ഫോളോ ഓഫ് എഫ് ആണ് കണ്ടുപിടിക്കുന്നത്. ഫോളോ ഓഫ് എഫ് എവിടെയെങ്കിലും എഫ് ഉണ്ടോ? ഇതാ ഇവിടെ എഫ് ഉണ്ട്. അപ്പോൾ എഫിനെ നമ്മൾ എന്ത് ചെയ്തു? എഫിനെ ഫോളോ ചെയ്യുന്നത് ടി ഡാഷ് ആണ്. ടി ഡാഷ് എന്ന് പറയുന്നത് ഏതാണ്? ടി ഡാഷിൻ്റെ ഫസ്റ്റ് എഫിനെ ഫോളോ ചെയ്യുന്നത് ടി ഡാഷ് ആണ്. ടി ഡാഷിൻ്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് ഏതൊക്കെയാണ്? സ്റ്റാറും എപ്സലോണും ആണ്. സ്റ്റാർ നമ്മൾ എഴുതി. ഈ എപ്സലോണിനെ നമ്മൾ കൊണ്ടുപോയി ടി ഡാഷിൽ കൊടുത്തു. ടി ഡാഷിൽ പോയി. അപ്പോൾ നേരെ ടി ഡാഷിനെ ഫോളോ ചെയ്യുന്നത് ആരാണ്? ടി ആണ്. ടീൻ്റെ എന്താണ് ഫസ്റ്റ് ടീൻ്റെ ഫോളോ എന്താണ് എഴുതേണ്ടത്? ടീൻ്റെ ഫോളോ എന്ന് പറയുന്നത് പ്ലസ്സും ഡോളറും ക്ലോസിംഗ് പാരാന്തസിസ് ആണ്. പ്ലസ്സും ഡോളറും ക്ലോസിംഗ് പാരാന്തസിസ് ആണ് നമ്മൾ എഴുതിയത്. അപ്പോൾ നമ്മൾ എന്താണ് എഴുതിയത്? അപ്പോൾ നമ്മളിപ്പോൾ ഫോളോ ആണ് കണ്ടുപിടിച്ചത്.